നമസ്കാരം, ഇത് വൺ ഇന്ത്യ മലയാളം. February 17 കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെടുന്നത്. അന്നു മുതൽ ഇന്നു വരെയുള്ള മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നത്. ഏറെ അനിശ്ചിതത്വങ്ങൾക്കും വെല്ലുവിളികൾക്കും ഒടുവിലാണ് കേസിൽ കുറ്റപത്രം തയ്യാറാകുന്നത്. നടൻ ദിലീപാണ് കേസിൽ 8-ാം പ്രതി. പൾസർ സുനിയായിരിക്കും 1-ാം പ്രതി. ദിലീപിനെതിരെ പഴുതടച്ച കുറ്റപത്രമാകും കോടതിയിൽ സമർപ്പിക്കുക എന്നാണ് പോലീസ് നൽകുന്ന സൂചന. എന്തെങ്കിലും ചെറിയ പാളിച്ചകൾ ഉണ്ടായാൽ പോലീസിന് വലിയ തിരിച്ചടിയാകും ലഭിക്കുക. കുറ്റപത്രം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിലെ ഉന്നതർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നതായാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ പുറത്തുവരുന്നത്. കുറ്റപത്രത്തിൽ ദിലീപിനെ 1-ാം പ്രതിയാക്കാനുള്ള നീക്കം പോലീസിനുണ്ടായിരുന്നു. എന്നാൽ അത് വേണ്ടെന്ന നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് ദിലീപിനെ 8-ാം പ്രതിയാക്കുന്നത്. കേസിൽ നിന്നും രക്ഷപ്പെടാൻ ഏതറ്റം വരെയും പോകാനുള്ള പണവും സ്വാധീനവുമുള്ള വ്യക്തിയാണ് ദിലീപെന്ന് പോലീസിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ കുറ്റപത്രത്തിൽ വരുന്ന ചെറിയ പിഴവ് പോലും ദിലീപിന് അനുകൂലമായി വന്നു ഭവിക്കും. ദിലീപിനെതിരെ എന്തൊക്കെ തെളിവുകളാണ് പോലീസിന്റെ പക്കലുള്ളത് എന്നത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങളില്ല. ഏറെ നാളുകളായി കുറ്റപത്രം സമർപ്പിക്കുന്നത് സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് ഒരുപാട് ദിവസങ്ങളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ചൊവ്വാഴ്ച കുറ്റപത്രം സമർപ്പിക്കാനാണ് DGP ലോക്നാഥ് ബെഹ്റ നിർദ്ദേശം നൽകിയത്. എന്നാൽ അത് നീണ്ടതിന് പിന്നിൽ ADGP ബി സന്ധ്യയാണെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. തിരക്കിട്ട് കുറ്റപത്രം സമർപ്പിക്കേണ്ടതില്ല എന്നാണ് അന്വേഷണ ചുമതലയുള്ള ബി സന്ധ്യയുടെ നിലപാട്. പോലീസിന് നാണക്കേടുണ്ടാക്കാത്ത ശക്തമായ തെളിവുകൾ അനുബന്ധ കുറ്റപത്രത്തിലുണ്ടാകണമെന്ന് ബി സന്ധ്യയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതിനാലാണ് കുറ്റപത്രം വൈകിയത് എന്നാണ് റിപ്പോർട്ട്. 17 വകുപ്പുകളാണ് ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത്. 2 മാപ്പ് സാക്ഷികളും കുറ്റപത്രത്തിലുണ്ട്. ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യർ പ്രധാന സാക്ഷിയാകും. സിനിമാ രംഗത്തു നിന്നും 50 പേരാണ് സാക്ഷികളായുള്ളത്. ഏതായാലും പഴുതടച്ച കുറ്റപത്രമാകും കോടതിയിൽ സമർപ്പിക്കപ്പെടുക. ഒരു ചെറിയ പാളിച്ച പോലും ദിലീപിന് അനുകൂലമാകാനുള്ള സാഹചര്യമാണുള്ളത്. നിങ്ങൾക്കും പ്രതികരിക്കാൻ വാർത്തയോട് ഒരു കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി വൺ ഇന്ത്യ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.